ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം നമ്മൾ ഇന്ന് രാവിലെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് വൈകിട്ട് 6 മണിയോട് കൂടെ തന്നെ മമ്മൂക്കയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രൊഡക്ഷൻ നമ്പർ 4, മമ്മൂട്ടി കമ്മയുടെ 4-ാമത്തെ സിനിമ പ്രൊഡക്ഷൻ നമ്പർ 4 എന്ന സിനിമ, എന്തായാലും അതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റും അതുപോലെ തന്നെ ടൈറ്റിൽ വരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കേരളം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ കാത്തിരിക്കുകയായിരുന്നു 6 മണി വരെ. കാരണം എന്താണ് സിനിമയുടെ പേര് വല്ല മാറ്റണം. കണ്ണൂർ സ്ക്വാഡ് എന്നായിരുന്നു മുമ്പ് മമ്മൂക്ക തന്നെ ഒരു ഇൻ്റർവ്യൂ, ഞാൻ പകൽ നേരത്തെ മയക്കം എന്ന സിനിമയുടെ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് പറഞ്ഞിരുന്നു കണ്ണൂർ സ്ക്വാഡ് എന്നുള്ള പേരായിരിക്കും എന്നുള്ളത്. അപ്പോൾ അത് തന്നെയാണോ, ഇനി പേരിന് വല്ല മാറ്റമുണ്ടോ എന്നുള്ള രീതിയിൽ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പേരിന് മാറ്റമൊന്നുമില്ല. ഇപ്പോൾ വന്നിട്ടുള്ള 6 മണിക്ക് മമ്മൂക്കയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്നിട്ടുള്ള സിനിമയുടെ പേര് കണ്ണൂർ സ്ക്വാഡ് എന്ന് തന്നെയാണ്. മാത്രമല്ല അതിലൊരു വ്യത്യസ്തമായിട്ടൊരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് വന്നിട്ടുള്ളത്. മമ്മൂക്ക വളരെ ഗൗരവത്തിലുള്ള ഒരു മമ്മൂക്കയുടെ ഫേസ് മാത്രം കാണിച്ചുകൊണ്ടുള്ളൊരു പോസ്റ്ററാണ്. മാത്രമല്ല അതിൻ്റെ താഴെ തന്നെ ഒരു 4 പേര് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള 4 പേര് ടോർച്ചൊക്കെ തെളിച്ചുകൊണ്ട് കാട്ടിലൂടെ പോകുന്നൊരു സീനാണ്. അപ്പോൾ ഈ സിനിമയുടെ കഥ നമുക്ക് ഏകദേശം അറിയാൻ സാധിക്കുന്നത്, നമ്മൾ മുമ്പേ നമുക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നൊരു കഥ എന്ന് പറയുന്നത് കണ്ണൂരിലും മറ്റും നടന്നിട്ടുള്ളൊരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ബാക്കിയുള്ള ആ അന്വേഷണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബോംബെ, പൂന എന്നീ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഒരു സീനാണ്. അതായത് കണ്ണൂരിലൊക്കെ കുറച്ച് ഷൂട്ടിംഗ് നടന്നു കഴിഞ്ഞു. അതിനുശേഷം ഇപ്പം മമ്മൂക്ക ബോംബെയിലും പൂനെയിലൊക്കെ ആയിട്ടാണ് സിനിമയുടെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടേക്കുള്ളൊരു യാത്ര ഉള്ള പോലെ നമുക്ക് തോന്നാം. തമിഴിലൊരു സിനിമയുണ്ട് തീരൻ എന്ന സിനിമ, അതുപോലെ ഇങ്ങനെ കുറ്റാന്വേഷണം ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടുള്ളൊരു സിനിമയാണ്. ആ സിനിമയുടെ പോലൊരു സിനിമയാകുമെന്നുള്ളൊരു നല്ല സിനിമയായിരുന്നു തീരൻ എന്ന സിനിമ. അതുപോലൊരു സിനിമയാണെന്ന് വിചാരിക്കാൻ നമുക്ക് എന്തായാലും. ഇപ്പോൾ റോബി വർഗീസ് രാജൻ നമ്മൾ ഗ്രേറ്റ് ഫാദറിൻ്റെ സംവിധായകനായി അല്ല ക്യാമറമാനായിട്ടുള്ള റോബി വർഗീസ് രാജ, അദ്ദേഹമാണ് സിനിമയുടെ അതിൻ്റെ ഗ്രേറ്റ് ഫാദറിൻ്റെ ക്യാമറമാൻ. ഇതിൽ നമുക്ക് ആദ്യമായിട്ട് മമ്മൂക്കയുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ 4-ാമത്തെ ചിത്രമായിട്ടുള്ള സിനിമയിൽ അദ്ദേഹം സംവിധായകൻ്റെ കുപ്പായ മണിയാണ്. അപ്പോൾ എന്തായാലും ഒരു പുതുമ നിറഞ്ഞൊരു സിനിമയായിരിക്കും. അതുപോലെ റോണി വർഗീസ് സിനിമ നടൻ കൂടിയായിട്ടുള്ള റോണി വർഗീസാണ് ഈ സിനിമയുടെ കഥ തിരക്കഥ തയ്യാറാക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു പുതുമയുള്ള സിനിമയാവുന്ന എന്തായാലും നമുക്ക് കരുതാൻ സാധിക്കും. മാത്രമല്ല പോസ്റ്റർ, ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സിനിമയുടെ ഈ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. സിനിമയുടെ റിലീസും അതുപോലെ തന്നെ സിനിമ എങ്ങനെയുള്ള ഒരു സിനിമയായിരിക്കും, എന്തായാലും പുതുമയുള്ള ഒരു സിനിമയായിരിക്കും. മാത്രമല്ല പുതുമുഖ സംവിധായകൻ അതുപോലെ തന്നെ പുതുമുഖ തിരക്കഥാകൃത്തിൻ്റെ ഒരു സിനിമ ചെയ്യുമ്പോൾ നമുക്കൊന്നും കാണാതെ ചെയ്യില്ല. പഴയ സംവിധായകർക്കും പഴയ തിരക്കഥാകൃത്തുകൾക്കും തൽക്കാലം അവരുടെ കയ്യിലേക്ക് പിടികൊടുക്കേണ്ട എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം. എന്തായാലും ഈ സിനിമ എന്തായാലും മികച്ച സിനിമയാകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂർ. അപ്പോൾ എല്ലാവരും ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ദാസേട്ടൻ നിർത്തുന്നു. വിഷ് യു ഓൾ ദി ബെസ്റ്റ്.